കാന്തല്ലൂരിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധയിനം ബീൻസുകൾ ഹോർട്ടികോർപ്പ് സംഭരിക്കുന്നില്ലെന്ന് പരാതി. ഇതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇടനിലക്കാർക്ക് തുച്ഛമായ വിലയ്ക്ക് ബീൻസ് വിൽക്കേണ്ട ഗതികേടിലാണ് കർഷകർ. മുരിങ്ങ ബീൻസ്, ബട്ടർ ബീൻസ്, സോയാ ബട്ടർ ബീൻസ് തുടങ്ങി പലതരത്തിലുള്ള 6 ടണ്ണിലേറെ ബീൻസാണ് ഒരാഴ്ചയിൽ കാന്തല്ലൂർ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൌൺസിൽ വിപണിയിൽ മാത്രം എത്തുന്നത്. എന്നാൽ ഹോർട്ടികോർപ്പിന് സാധാരണ ബീൻസ് മാത്രം മതി. മറ്റുള്ളവയ്ക്ക് കേരളത്തിൽ ആവശ്യക്കാരില്ലെന്നാണ് വിശദീകരണം. ഈ അവസരം മുതലെടുത്ത് ഇടനിലക്കാർ വിലയിടിക്കും. പോയ മുരുങ്ങ ബീൻസ് ഇത്തവണ 15 രൂപയ്ക്കാണോ ഈ കഴിഞ്ഞാഴ്ചയ്ക്ക് ലേലം പോയത്. പട്ടാണി ഇതിൽ 100 രൂപ ലഭിച്ചിരുന്ന കഴിഞ്ഞ വർഷം ഈ തവണ വെറും 20 രൂപയ്ക്കാണ് അവർ മേടിച്ചു കൊണ്ടുപോകുന്നത്. അവർ വില നിശ്ചയിക്കുകയാണ് 20 രൂപ 18 20. വെള്ളിയാഴ്ച മാത്രം 1.5 ടൺ ബീൻസാണ് നഷ്ടം സഹിച്ചും കർഷകർ കിട്ടിയ വിലയ്ക്ക് വിറ്റഴിച്ചത്. മുള്ളങ്കി, പച്ചപ്പട്ടാണി തുടങ്ങിയവയും ഹോർട്ടികോർപ്പിന് വേണ്ട. സാധാരണ ബീൻസിന് പുറമെ ക്യാരറ്റും കാബേജും മാത്രമാണ് സംഭരിക്കുന്നത്. കർഷകന് ന്യായവില ഉറപ്പാക്കാൻ ഹോർട്ടികോർപ്പ് വിപണിയിൽ ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. ഏഷ്യാനെറ്റ് ന്യൂസ്, തൊടുപുഴ.